ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. ഇപ്പം കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ചുമയുണ്ടല്ലോ ഈ സീസണിൽ, അതായത് നിർത്താണ്ട് ഒരു മാസം തൊട്ട് ഒരു 3 മാസം വരെ നീണ്ടു നിൽക്കുന്ന ചുമ എക്സ്പീരിയൻസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരുന്ന കേസും അത് തന്നെയാണ്. ഒന്നെങ്കിലും പനിക്ക് ശേഷം ഉണ്ടാകുന്ന ചുമ, ഇല്ലെങ്കിൽ ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ, ചെറിയൊരു ജലദോഷം പോലെ വന്ന് പിന്നെ ചുമ നീണ്ടു നിൽക്കുകയാണ്. എത്ര മരുന്നെടുത്തിട്ടും മാറുന്നില്ല, എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. അതുകൊണ്ട് വലയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ട് ചെറിയ ടിപ്പുകളാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ചുമയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് രാത്രി കാലങ്ങളിലാണ് അല്ലെ കൂടുതൽ, അതായത് ഒരു 4-5 മണിക്കൊക്കെ എണീറ്റിരുന്ന് ചുമക്കുകയാണ്. പിള്ളേരായാലും വലിയവരൊക്കെ ആയാലും ഒരു 12 മണിക്ക് ശേഷമാണ് ഈ ചുമ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഞാൻ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ചുമ എന്ന് പറയുന്നത് ഒരു അലർജിക് റിയാക്ഷനാണ്. അതായത് നമ്മുടെ ഉള്ളിലോട്ട് എന്തെങ്കിലുമൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ അതിനെ പുറന്തള്ളാനായിട്ട് നമ്മുടെ ശരീരം സ്വീകരിക്കുന്ന ഒരു മാർഗ്ഗമാണ് ഈ ചുമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചുമയുള്ളവർ, അതായത് പനിക്ക് ശേഷം വന്ന ചുമയാണെങ്കിൽ, ചുമയായിട്ട് വന്നതാണ് എങ്കിലും നിങ്ങൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. റെസ്റ്റ് എടുക്കാണ്ട്, ഒന്നാമത് തണുപ്പ് കാലമാണ്, അപ്പോൾ തണുപ്പത്ത് രാത്രിയെല്ലാം അവിടെ ഇവിടെ ഉത്സവത്തിനുമൊക്കെ പോയി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചുമ കുറയാൻ പോകുന്നില്ല. നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പനി ഇല്ലല്ലോ എന്നോർത്ത് നമ്മൾ റെസ്റ്റ് എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ചുമ മാറില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കിതൊരു കുത്തിയുള്ളൊരു ചുമയാണ് വരുന്നത്, അതായത് കഫം പുറത്തോട്ട് പോകുന്നുമില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ത്രോട്ടിലൊരു ഇറിറ്റേഷനായിട്ട് ചുമ വരുന്നു. അപ്പം അങ്ങനെയുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കുമ്പോൾ ഈ ത്രോട്ടിൻ്റെ ഇറിറ്റേഷൻ കുറഞ്ഞ് കിട്ടുകയും അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോൾ കഫം പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ആക്കുകയും ചെയ്യും. കൂടാണ്ട് ഇഞ്ചിക്കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഇഞ്ചി ചതച്ച് കാപ്പിയാക്കി കുടിക്കാം. ഇഞ്ചി ത്രോട്ടിൻ്റെ ഇറിറ്റേഷൻ കുറയ്ക്കും, കഫം പോകുന്നതിന് നല്ലതാണ്. ചുക്ക് കാപ്പി കുടിക്കാം. ചുക്ക് കാപ്പി കുടിക്കാമെന്ന് ഞാൻ പണ്ടൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചുമ കുറയാനായിട്ട്. ചുക്ക് കാപ്പി ഇഞ്ചി പനിക്കൂർക്കയിലെയും കുരുമുളകൊക്കെ ഇട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. ഈ കുടിക്കുന്നത് നിങ്ങളൊരു 6 മണിക്ക് മുന്നേ കുടിച്ച് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. രാത്രി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുമ വീണ്ടും കൂടും, ഇറിറ്റേഷൻ കൂടും. അതുകൊണ്ട് പകൽ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികൾക്കായാലും പകൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണെന്ന് പറയാം. അധികം ഓയിലി ആയിട്ടുള്ള മസാലകൾ അധികം അടങ്ങിയിട്ടുള്ള, എരിവ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. ലൈറ്റായിട്ടുള്ള ഫുഡുകൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികൾക്കാണെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡുകൾ കൊടുക്കുക. ചുമയുള്ള സമയത്ത് ബേക്കറി ഐറ്റംസ്, ചോക്ലേറ്റ്, മിഠായിസൊക്കെ കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പനിക്ക് ശേഷമുള്ള ക്ഷീണം മാറാനായിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി നോക്കാം. അങ്ങനെയുള്ള ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ മാത്രമുള്ളവർക്കുള്ള ടിപ്പാണ് ഞാൻ ഈ പറഞ്ഞിരുന്നത്. ചിലവർക്ക് ശ്വാസതടസ്സം ഉണ്ടാകാം, ഇതിൻ്റെ കൂടെ ഒരു ആസ്മ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാം. അങ്ങനെയുള്ളവർ ഡോക്ടറെ കണ്ട് വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്ത് മെഡിസിൻ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അത് ന്യൂമോണിയയിലോട്ട് ലീഡ് ചെയ്യും. പറഞ്ഞു ഇപ്പോൾ കാണുന്നത് ഡ്രൈ കഫ് ആണെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഫം പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട് ഫോഴ്സ്ഫുള്ളി ചുമയ്ക്കാണ്ടിരിക്കുക. അത് നിങ്ങളുടെ ത്രോട്ടിന് ഇൻഫെക്ഷൻസും അതുപോലെ ഇറിറ്റേഷൻസ് ഉണ്ടാവും, തൊണ്ട പൊട്ടുന്നതിനൊക്കെ കാരണമാവും. അപ്പോൾ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ ചുമയ്ക്കാണ്ടിരിക്കുക. കഫം വരാനായിട്ട് തേനിൽ നമ്മൾ ഈ ചുക്കുപൊടി ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ കഫം പുറത്തോട്ട് വരും, ത്രോട്ടിൻ്റെ ഇറിറ്റേഷനൊക്കെ കുറഞ്ഞിട്ട്.